നമസ്കാരം. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ 2021 ആണ്ടിൽ ആരോഗ്യ കാര്യങ്ങളിൽ നീർക്കെട്ട്, സന്ധിവേദന, പ്രമേഹ രോഗമുള്ളവർക്കൊക്കെ തന്നെ ഇത് വർദ്ധിക്കുന്നതിൻ്റെ വെളിച്ചത്തിൽ ചില ദിനചര്യാക്രമങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും പലപ്പോഴും യാത്രകൾ ഒഴിവാക്കിക്കൊണ്ടുള്ള തൊഴിൽപരമായിട്ടുള്ള മേഖലകളൊക്കെ വേണ്ടി തയ്യാറാവുകയും അതിൻ്റെ പരീക്ഷകളോ അല്ലെങ്കിൽ അതിനുവേണ്ടി പ്രയത്നിക്കുന്നതോ ഒക്കെ തന്നെ ഒരു പക്ഷേ ഒരു 4-5 മാസത്തിന് ശേഷമേ അല്ലെങ്കിൽ ജൂൺ ജൂലൈ ഒക്കെ ആയിട്ടേ അതിനൊരു ജോലി കിട്ടുള്ളൂ. എന്നിരുന്നാൽ ഇതിൻ്റെ വെളിച്ചത്തിൽ ജോലി ഉള്ള സ്ഥലത്തിനോടനുബന്ധമായിട്ടുള്ള സ്ഥലത്ത് വാടകയ്ക്ക് ഒറ്റയ്ക്ക് താമസിക്കേണ്ടതായ സാഹചര്യങ്ങൾ ഉണ്ടായിത്തീരും. അതായത് കുടുംബാംഗങ്ങളിൽ നിന്നും കുടുംബത്തിൽ മാസത്തിലൊരിക്കൽ വന്നു പോകുവാൻ തക്കവണ്ണം ഒരു ദൂരദേശത്ത് ജോലിയുള്ള സ്ഥലത്ത്, എന്നാൽ കുടുംബങ്ങളെ അവിടെ താമസിപ്പിക്കാൻ പറ്റാത്ത സ്ഥലത്ത് ഒറ്റയ്ക്ക് താമസിക്കേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിത്തീരും. ഇത്തരുണത്തിൽ വാഹന ഉപയോഗത്തിൽ വളരെ ശ്രദ്ധിക്കണം. പണം മുതൽ മുടക്കിയുള്ള കർമ്മമണ്ഡലങ്ങൾ പലതും വന്ന് ചേരുവാൻ ഇടവരുമെങ്കിലും വ്യാപാരമായാലും വ്യവസായമാണെങ്കിൽ പോലും പണം മുതൽ മുടക്കിയാൽ അതിനനുസരിച്ചുള്ളൊരു നേട്ടം, പ്രതിഫലം 2-3 വർഷത്തിൻ്റെ ഉള്ളിൽ ലഭിക്കുകയില്ല എന്ന നിർദ്ദേശം വേണ്ടപ്പെട്ടവരിൽ നിന്നും ലഭിക്കുന്ന പക്ഷം ഈ പണം മുതൽ മുടക്കുന്ന കർമ്മമണ്ഡലങ്ങളിൽ നിന്നും തൽക്കാലത്തേക്ക് പിന്മാറി സ്ഥാപനത്തിൽ ഇതിന് ജോലി നഷ്ടപ്പെടുന്ന പക്ഷം, പലപ്പോഴും ചിലർക്കൊക്കെ തന്നെ ജോലി നഷ്ടപ്പെടുവാനിടയുണ്ട്, എന്നാൽ സ്ഥാപനത്തിൽ തന്നെ വിപണന മേഖലയുടെ ചില ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കുകയും ആ സ്ഥാപനത്തിന് വേണ്ടി കൂടുതൽ പ്രയത്നിച്ച് ലാഭമുണ്ടാക്കി കൊടുക്കുന്നതിൻ്റെ ചെറിയൊരു ശതമാനം ലഭിക്കുന്ന വിധത്തിൽ ജോലി ചെയ്യാൻ തക്കവണ്ണമുള്ള സാഹചര്യങ്ങൾക്ക് വേണ്ടി തയ്യാറാകുന്നത് നന്നായിരിക്കും. വിദ്യാർത്ഥികൾക്ക് വളരെയധികം അലസത, ഉദാസീന മനോഭാവം, മടിക്ഷീണം, ഉറക്കം, അതേപോലെ തന്നെ അമിതമായുള്ള ആത്മവിശ്വാസമൊക്കെ വിദ്യാർത്ഥികൾക്ക് ഉണ്ടാകുവാനിടയുണ്ട്. ചില വിദ്യാർത്ഥികൾക്കാണെങ്കിൽ പഠിച്ച കാര്യങ്ങളാണെങ്കിൽ പോലും പരീക്ഷാ പേടി അല്ലെങ്കിൽ വേണ്ട വിധത്തിൽ അവതരിപ്പിക്കാൻ പറ്റായികയൊക്കെ ഉണ്ടാവാം. അതുകൊണ്ട് വിദ്യാർത്ഥികൾ പരമാവധി ഈ ഒരു വർഷം സാരസ്വതം നെയ്യ് കാലത്ത് കുളിച്ച് ശുദ്ധമായിട്ട് സേവിക്കുന്നത് നന്നായിരിക്കും. അതേപോലെ തന്നെ അവരവരുടെ ആചാരപ്രകാരമുള്ള പ്രാർത്ഥനകളും വഴിപാടുകളൊക്കെ നടത്തുന്നത് നല്ലതാണ്. എന്നൊക്കെ പരീക്ഷയുണ്ട്, ആ പരീക്ഷ ഉള്ള ദിവസങ്ങളിലൊക്കെ തന്നെ പ്രത്യേക ആരാധനാലയ ദർശനം നടത്തുവാനും ആരാധനാലയത്തിൽ പ്രത്യേക വഴിപാടുകളൊക്കെ നടത്തുവാൻ ഏൽപ്പിക്കുന്നതും വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ വിജയത്തിന് ഏറെക്കുറെ വഴിയൊരുക്കുവാൻ സാധ്യതയുണ്ട്. ചികിത്സ ഫലിക്കുന്നത് വഴിയും വിശ്രമത്താലും ഈ ഒരു വർഷം സന്താന സൗഭാഗ്യത്തിന് ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ സൽസന്താന സൗഭാഗ്യത്തിന് യോഗം കാണുന്നു. ഗൃഹത്തിൻ്റെ അറ്റകുറ്റപ്പണികൾ തുടങ്ങി വയ്ക്കുകയും അതിന് ചില മുമ്പ് തന്നെ മാതാപിതാക്കളൊക്കെ തന്നെ ചില മാറ്റങ്ങളൊക്കെ വരുത്തിയതിൻ്റെ വെളിച്ചത്തിൽ കുറച്ചൊരു ഉയർച്ച ഇല്ലാത്തത് കൊണ്ട് വാസ്തുശാസ്ത്രജ്ഞൻ്റെ നിർദ്ദേശപ്രകാരം ചില മാറ്റങ്ങളൊക്കെ തന്നെ വരുത്തുവാൻ തയ്യാറാവുകയും സ്വല്പം പണച്ചെലവ് അനുഭവപ്പെടുവാനിടയുണ്ടെങ്കിൽ പോലും അങ്ങനെയുള്ള സമീപനം സ്വീകരിക്കുന്നതും മാറ്റങ്ങൾ വരുത്തുന്നതും വളരെ സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷത്തിന് വഴിയൊരുക്കുവാൻ യോഗമുണ്ട്. മേടം മാസം മുതൽ അതിൽ ഗൃഹപ്രവേശന കർമ്മം നിർവഹിക്കാൻ അവസരമുണ്ടായിത്തീരും. ഏപ്രിൽ മാസം മുതൽ ഒരു പക്ഷേ മെയ് മുതൽ സെപ്റ്റംബറിൻ്റെ ഉള്ളിൽ പൂർത്തീകരിക്കുന്ന ചില പദ്ധതികളൊക്കെ ഏറ്റെടുക്കുവാനുള്ള യോഗം കാണുന്നുണ്ട്. എന്നാൽ 2021 സെപ്റ്റംബർ മുതൽ 2022 ഏപ്രിൽ മാസത്തിൻ്റെ ഉള്ളിൽ പൂർത്തീകരിക്കുന്ന പദ്ധതികളൊക്കെ ആണെങ്കിൽ സാവകാശമുണ്ടെങ്കിൽ പോലും ഈ ഒരു കാലയളവിൽ പരാജയപ്പെടുവാനാണ് യോഗമുള്ളത്. അതുകൊണ്ട് വ്യാവസായികമായിട്ടായാലും കരാറ് ജോലികളാണെങ്കിലും വ്യാപാരത്തിനോട് ബന്ധപ്പെട്ടതായിട്ടുള്ള കരാറ് പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഈ തരുണത്തിൽ ഈ വക വിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം എന്നതാണ് പറയുന്നത്. മേൽപ്പറഞ്ഞ കാലയളവിൽ പൂർത്തീകരിക്കുന്നത് ഏറ്റെടുക്കാം, അല്ലാത്തത് ഒഴിവാക്കുകയും വേണ്ടതാണ്. പലപ്പോഴും വ്യവസായ വ്യാപാര മേഖലകളിലുള്ളവർക്കൊക്കെ തന്നെ ഒപ്പമുള്ളവരോട് അല്ലെങ്കിൽ സഹപ്രവർത്തകരോട് അല്ലെങ്കിൽ ഒരുമിച്ച് നടത്തുന്ന സംയുക്ത സംരംഭങ്ങളിൽ ഏർപ്പെട്ടവരുടെ സമീപനത്തിൽ തൃപ്തികരമല്ലാത്ത ഒരു സമീപനം ഉണ്ടാവുകയും സുതാര്യതക്കുറവുണ്ടാവുകയും ചെയ്യുന്നതിൻ്റെ വെളിച്ചത്തിൽ ഒരു പക്ഷേ സുഹൃത്തിൽ നിന്നും അല്ലെങ്കിൽ ഒപ്പം നടത്തുന്നവരിൽ നിന്നും സാമ്പത്തികമായിട്ടുള്ള ദുരുപയോഗമോ സാമ്പത്തികമായിട്ടുള്ള മേഖലയിൽ സുതാര്യതയില്ലാത്തതിനായിരിക്കാം
നിരുപാധികം പിന്മാറുവാനുള്ള തീരുമാനം കൈക്കൊള്ളുന്നതും അത് വേണ്ട വിധത്തിൽ ക്ഷിപ്രമായിട്ടെല്ലാം ചെയ്തു തീർക്കുന്നതും ഭാവിയിലേക്ക് അനിഷ്ടങ്ങളെ ഒഴിവാക്കുവാൻ സാധിക്കുന്നതാണ്. ദമ്പതികൾക്ക് ഒരുമിച്ച് താമസിക്കുവാനുള്ള അവസരമുണ്ടായിത്തീരും. പഠിച്ച വിദ്യയും കുറെ കാലമായിട്ട് അനുവർത്തിക്കുന്ന കാര്യങ്ങളും കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഒന്നും പ്രാവർത്തികമാക്കാൻ സാധിക്കാത്തതിൻ്റെ വെളിച്ചത്തിൽ മറ്റൊരാൾ പണം മുതൽ മുടക്കുകയും ഈ പ്രസ്ഥാനത്തിൻ്റെ പൂർണ്ണ ചുമതലകൾ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കണം എന്ന നിർദ്ദേശം സ്വീകരിക്കുന്നതും ഈ ഒരു സാഹചര്യങ്ങൾ സ്വീകരിക്കുന്നത് ഏത് പ്രകാരത്തിലും നന്നായിരിക്കും. നിർണായകമായിട്ടുള്ള തീരുമാനങ്ങൾക്ക് വിദഗ്ധമായിട്ടുള്ള നിർദ്ദേശം സ്വീകരിക്കുന്നത് നന്നാകും. മേലധികാരി മറ്റൊരു സ്ഥാപനത്തിൽ തന്നെ അതിനേക്കാൾ നല്ല വലിയ തസ്തികയിലുള്ള ഉദ്യോഗത്തിലേക്ക് മാറിപ്പോയതിനാൽ ഈ ഒരു തസ്തിക നിലവിലുള്ള സ്ഥാപനത്തിൽ ലഭിക്കുമെങ്കിൽ പോലും സാമ്പത്തികമായിട്ടുള്ള നേട്ടമൊക്കെ തന്നെ ജൂൺ മാസത്തിന് ശേഷമേ ലഭിക്കുകയുള്ളൂ. എന്നാൽ ജൂൺ മാസം മുതൽ 4 മാസത്തിൻ്റെ ഉള്ളിൽ അഹോരാത്രം പ്രവർത്തിക്കുവാനുള്ള അവസരം ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നതിൻ്റെ വെളിച്ചത്തിൽ മറ്റൊരു ബൃഹത് സ്ഥാപനത്തിൽ ഒരു വിഭാഗത്തിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്ന വിധത്തിൽ ഉള്ള സാഹചര്യങ്ങൾക്ക് വഴിയൊരുക്കുവാനിടയുണ്ട്. ഇത്തരുണത്തിൽ മാതാപിതാക്കളെ അവിടെ കൊണ്ട് താമസിപ്പിക്കുവാനുള്ള അവസരം ഉണ്ടായിത്തീരും. വിദേശത്ത് താമസിക്കുന്നവർക്കാണെങ്കിൽ സ്ഥിരം താമസിക്കുവാനുള്ള അനുമതി ലഭിക്കുവാനിടയുണ്ട്. അതുകൊണ്ട് മാതാപിതാക്കളെ അവിടെ 3-4 മാസം താമസിപ്പിക്കുവാനുള്ള അവസരമുണ്ടായിത്തീരും. കാർഷികമായിട്ടുള്ള മേഖലകളിൽ അപ്രതീക്ഷിതമായിട്ട് തന്നെ സാമ്പത്തികമായിട്ടുള്ള നേട്ടമുണ്ടാകും. വ്യാവസായികമായിട്ടുള്ള മേഖലകളിൽ വളരെ നല്ല നിലയിൽ ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്നതിൻ്റെ വെളിച്ചത്തിൽ വളരെ നേട്ടമുണ്ടാകുവാനും ഇതിൻ്റെ വെളിച്ചത്തിൽ വ്യാവസായികമായിട്ടുള്ള മേഖലകൾ പുനരുദ്ധീകരിക്കുവാനുള്ള സാഹചര്യങ്ങൾ കൂടി ഉണ്ടായിത്തീരും. ഭരണ സംവിധാനത്തിലുള്ള പുതിയ ആശയങ്ങൾ അവലംബിക്കുന്ന കാര്യങ്ങളിൽ അനുകൂലമായ വിജയം കൈവരിക്കുക മാത്രമല്ല ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലെല്ലാം തന്നെ അനുകൂലമായ വിജയം കൈവരിക്കുവാനുള്ള യോഗം കാണുന്നുണ്ട്. അർദ്ധമനസ്സോടുകൂടി കഴിഞ്ഞ 6-7 മാസമായിട്ട് ഏറ്റെടുത്തുന്ന പല കർമ്മപദ്ധതികളിലും ജനുവരി 15 മുതൽ തന്നെ അതിനുള്ളൊരു മാറ്റം നേട്ടം എന്നിവ കണ്ടു തുടങ്ങും. ക്രമാനുഗതമായിട്ടുള്ള പുരോഗതിയിൽ അന്തിമമായിട്ട് ഈ വർഷത്തിൽ പ്രതീക്ഷിച്ചതിലുപരി നേട്ടം കൈവരിക്കുന്നത് വഴി സാമ്പത്തികമായിട്ടുള്ള അനുഭവങ്ങളുണ്ടാകും. ജീവിത നിലവാരം വർദ്ധിക്കും. ഇതിൻ്റെ വെളിച്ചത്തിൽ ചിലരൊക്കെ തന്നെ നിലവിലുള്ള ഗ്രഹം നിലനിർത്തിക്കൊണ്ട് തന്നെ മറ്റൊരു വലിയ ഗ്രഹം വാങ്ങിക്കുവാനുള്ള ഒരു ഗ്രഹ സമുച്ചയത്തിൽ ഒരു ഗ്രഹം വാങ്ങിക്കുവാനിടയുണ്ട്. എന്നാൽ അങ്ങനെ വാങ്ങിക്കുന്നതും അതായത് ഒരു ഫ്ലാറ്റ് സമുച്ചയത്തിൽ ഒരു ഗ്രഹം വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് പോലും വാസ്തുശാസ്ത്രപ്രകാരം നോക്കിയിട്ട് വാങ്ങിയാൽ ആയിരിക്കും ഏത് പ്രകാരത്തിലും നന്നാവുക എന്നുള്ളൊരു നിർദ്ദേശം മാതാപിതാക്കളിൽ നിന്ന് ലഭിക്കുന്നത് അനുസരിക്കുന്നത് ഏത് പ്രകാരത്തിലും നന്നായിരിക്കും. അലസത ഉദാസീന മനോഭാവമൊക്കെ വിട്ട് വിദ്യാർത്ഥികൾക്ക് ഉത്സാഹത്തോടുകൂടി പഠിക്കാനുള്ള അവസരം മുമ്പ് പറഞ്ഞ പോലെ തന്നെ സാരസ്വതം നെയ്യ് സേവിക്കുന്നത് കൊണ്ടായിരിക്കാം. ഇതിൻ്റെ വെളിച്ചത്തിൽ വിജയശതമാനം വർദ്ധിക്കും. ക്രിയാത്മകമായിട്ടുള്ള നടപടികളിൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കുവാനുള്ള അവസരമുണ്ടായിത്തീരും. തൊഴിൽപരമായിട്ടുള്ള മേഖലകളിൽ വളരെ ആശ്വാസത്തിന് യോഗം കാണുന്നു. മംഗളകർമ്മങ്ങൾക്ക് നേതൃത്വം നൽകുവാനുള്ള അവസരം മനസ്സമാധാനത്തിന് വഴിയൊരുക്കും. വേണ്ടപ്പെട്ടവരുടെ നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് പ്രവർത്തന തലങ്ങളിൽ മാറ്റങ്ങൾ വരുത്തുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. വിവിധങ്ങളും വ്യത്യസ്തങ്ങളുമായിട്ടുള്ള കർമ്മപഥങ്ങളിൽ ഏർപ്പെടുന്നത് വഴി ആശ്വാസത്തിന് യോഗം കാണുന്നു. സജ്ജന സംസർഗത്താൽ സത്ചിന്തകളൊക്കെ വർദ്ധിക്കുവാനിടയുണ്ട്. സാഹചര്യങ്ങൾക്കനുസരിച്ച് സ്വയം പര്യാപ്തത ആർജിക്കുന്നതും അതുകൊണ്ട് ഒരു പക്ഷേ വാക്കുകളിലുള്ള അബദ്ധങ്ങളെല്ലാം ഒഴിവാക്കി വളരെ സമചിത്തതയോടുകൂടിയതായിട്ടുള്ള സമീപനം സ്വീകരിക്കുന്നത് ഏത് പ്രകാരത്തിലും നന്നായിരിക്കും. വ്യത്യസ്തവും വിവിധങ്ങളുമായിട്ടുള്ള കർമ്മപഥങ്ങളിൽ ഏർപ്പെടുവാനുള്ള അവസരം ഉണ്ടാകുന്നത് വേണ്ട വിധത്തിൽ ആത്മാർത്ഥമായി ചെയ്തു തീർക്കുന്നതിൻ്റെ വെളിച്ചത്തിൽ ഒരു പക്ഷെ മിക്ക ദിവസങ്ങളിലും കൂടുതൽ സമയം ജോലി ചെയ്യേണ്ടതായ സാഹചര്യങ്ങൾ ഒക്കെ ഉണ്ടായിത്തീരുവാനിടയുണ്ട്. ഒരു പക്ഷെ കുടുംബാംഗങ്ങളിൽ നിന്നും ചില അപ്രീതിയുള്ള വചനങ്ങൾ കേൾക്കുന്നതിൻ്റെ വെളിച്ചത്തിൽ ഈ ഒരു സംവിധാനം മാറ്റിക്കൊണ്ട് പ്രവർത്തിക്കാൻ തയ്യാറാകും. ഏപ്രിൽ മാസം മുതൽ സൗഹൃദ സംഭാഷണത്തിൽ പുതിയ ആശയങ്ങൾ വന്നു ചേരുകയും അത് അവലംബിക്കുകയും ചെയ്യുന്നത് വ്യക്തിപരമായിട്ടും പ്രസ്ഥാനത്തിനും ഗുണകരമായിത്തീരും. ഭയഭക്തി ബഹുമാനത്തോടുകൂടി ചെയ്യുന്ന കാര്യങ്ങളിൽ വിജയം കൈവരിക്കും.
സന്ധി സംഭാഷണത്തിൽ അനുകൂലമായ സാഹചര്യങ്ങളുണ്ടായിത്തീരും. പ്രവർത്തന മണ്ഡലങ്ങളിൽ പ്രതീക്ഷിച്ചതിലുപരി കാര്യങ്ങളെല്ലാം അവലംബിക്കുകയും കാലോചിതമായിട്ടുള്ള പരിഷ്കാരങ്ങൾ വരുത്തുകയും ചെയ്യുന്നത് പിന്തള്ളപ്പെടുന്ന അവസ്ഥാവിശേഷങ്ങളെ അതിജീവിക്കുവാനുള്ള സാധ്യത കാണുന്നു. പാരമ്പര്യ വിജ്ഞാനം പ്രവർത്തനക്ഷമതയ്ക്ക് വഴിയൊരുക്കും. അസ്ഥി നാഡീരോഗപീഠകളെ കൊണ്ട് ചില അസ്വാസ്ഥ്യങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിൽ പോലും പലപ്പോഴും ജീവിതചര്യയിലുള്ള ചില വ്യത്യാസങ്ങളെക്കൊണ്ടും ഭക്ഷണ ക്രമീകരണങ്ങളെക്കൊണ്ടൊക്കെ തന്നെ ചില മാറ്റങ്ങളൊക്കെ വരുത്തുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഏതൊക്കെ പ്രലോഭനങ്ങൾ വന്നു ചേർന്നാലും സ്ഥിതിഗതികളും മനസ്സിലാക്കിയും സത്യാവസ്ഥകളും മനസ്സിലാക്കിയും അന്വേഷിച്ചറിഞ്ഞ് മാത്രമേ ഏതൊരു കാര്യങ്ങളിലും ഇടപെടാവൂ. സാമ്പത്തിക വിഭാഗത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് വഴി ഒരു പക്ഷേ കടം വാങ്ങുവാനുള്ള സാഹചര്യത്തിൽ നിന്നും പിന്മാറുവാനും ഒരു പക്ഷേ കടം കൊടുത്തതായിട്ടുള്ള സംഖ്യകളെല്ലാം ഗഡുക്കളായിട്ട് തിരിച്ച് ലഭിക്കുവാനുള്ള സാധ്യത കൂടി ഈ ഒരു വർഷത്തിൽ വിശാഖ നക്ഷത്രക്കാർക്ക് കാണുന്നുണ്ട്. ഏതൊരു കാര്യത്തിലും രണ്ടാം ഭാവത്തിലേക്ക് ഏതു നിൽക്കുന്ന ഈ ഒരു അവസ്ഥയിൽ മനസ്സ്, വാക്ക്, കർമ്മം, ബുദ്ധി എന്നിവയൊക്കെ തന്നെ ഏകോപനത്തോടുകൂടിയതായിട്ടുള്ള സമീപനം ആയതിനു വേണ്ടി ക്ഷമയും വിനയവും ആത്മസംയമനവും വിജ്ഞാനമുള്ളവർ നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ അനുസരിച്ചുകൊണ്ടും അനുവർത്തിച്ചുകൊണ്ടും പാലിച്ചുകൊണ്ടും ചെയ്യുവാനുള്ളൊരു പക്വത സ്വയം വന്നു ചേരുന്നതും സ്വയം ആർജിക്കുന്നതും വിശാഖ നക്ഷത്രക്കാർക്ക് ഈ ഒരു 2021 വളരെ ഗുണകരമായിട്ടുള്ള സാഹചര്യങ്ങൾക്ക് വഴിയൊരുക്കുമെന്ന് മാത്രമല്ല, കഴിഞ്ഞ 2 വർഷമായിട്ട് അനുഭവിച്ചു വന്നിരുന്ന ഏതൊരു ദുഃഖാവസ്ഥകളെയും ക്ലേശാവസ്ഥകളെയും നിഷ്പ്രയാസം അതിജീവിക്കുവാനുള്ള കഴിവും പ്രാപ്തിയും സന്നദ്ധതയും അവസരവും ഉണ്ടായിത്തീരുവാനും തന്മൂലം കുടുംബത്തിലും തൊഴിൽപരമായിട്ടുള്ള മേഖലകളിലും പ്രതീക്ഷിച്ചതിലുപരി അനുഭവപ്രാപ്തി ഉണ്ടാകുവാൻ വിശാഖ നക്ഷത്രക്കാർക്ക് യോഗം കാണുന്നുണ്ട്. നമസ്കാരം.